പറയാതെ ഇടണേ. എന്തിന്റെ കഥ എപ്പോഴും പറയേണ്ട കാര്യം എന്ത്? ഞാൻ അത്ര പൊടിക്കും ഞാനോ? കെട്ടവനോട് എന്താ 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 എന്താടേ കാണിച്ചു വെച്ചേക്കണത്? എന്താ കാണിച്ചത്? നിങ്ങളുടെ ഒറ്റ വാക്കിനകത്ത് പറ്റിയത്. ഞാൻ പറഞ്ഞോണ്ട് പറ്റിയതാണ്. ഞാൻ കളയരുതെന്നല്ലേ പറഞ്ഞത്. എന്തിനാ അങ്ങനെ പറയുന്നേ? ഒരു കാര്യം ചെയ്യുമ്പോ എന്തിനാ ആദ്യമേ നെഗറ്റീവ് പറയുന്നേ? എടാ മുളകുപൊടി പൊട്ടിച്ച് അതിനകത്തോട്ട് അതല്ലേ പറയണ്ടേ? ഉടനെ കളയാതിടണേടാ. എന്തിനാ അങ്ങനെ പറയുന്നേ? കളഞ്ഞില്ലേ? എന്ത് കണ്ടൊട്ടാലോ നശിപ്പിക്കണ എന്താ നീ? വെളിച്ചെണ്ണ കള. ഞാൻ ഉള്ളിത്തോണ്ട് മുഴുവൻ അവിടെ ഇട്ട് ഇതൊക്കെ ഞാൻ നന്നാക്കണ്ടേ, വൃത്തിയാക്കണ്ടേ? നിങ്ങൾ തന്നെ വൃത്തിയാക്കണം, അല്ല ഞാൻ വൃത്തിയാക്കി തരാം. നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും ആദ്യമേ നെഗറ്റീവ് പറയുന്നത് എന്തിനാ? അത് പറ. അതുകൊണ്ടാണ് ക്ലീറ്റ മച്ചമ്പി ഇപ്പഴ പാർട്ടിയിലൊന്നും അല്ലാതെ നിൽക്കുന്നത്. മുളക് പൊടി പോയതും ക്ലീറ്റ മച്ചമ്പി പാർട്ടിയിലൊന്നും എന്താ ബന്ധം? എന്താ ആ ബന്ധമുണ്ട്. നിങ്ങളുടെ ഈ പറച്ചില്, നിങ്ങളുടെ ഈ കരുനാക്കൊണ്ടുള്ള പറച്ചിൽ തന്നെ ബന്ധം. അങ്ങനെ രാവിലെ വെള്ളം നിറച്ച് എവിടെയെങ്കിലും ഒരു നല്ല കാര്യത്തിന് ഇതാ ഇങ്ങനെ നടക്കൂല്ലോ, അങ്ങനെ നടക്കൂല്ലോ, അങ്ങനെ നടക്കുള്ളൂ. അതുകൊണ്ടാണ് എഴുമ്പേറ്റം ഇല്ലാത്തത്. ഇതും അത് തന്നെ. ഞാൻ പൊടിക്കും. ഞാൻ എന്റെ അടുത്ത് ഇടാൻ പറഞ്ഞ ഞാൻ മാനായിട്ട് എടുത്തില്ലേ, അങ്ങനെ പറയരുത്. ആ വർത്താനം ശരിയാണ്. അതാ ഒരിക്കലും ശരിയില്ല. ആരും എന്ത് കാര്യം? ദൈവമേ, ഈ നേരം ഇല്ലാത്ത നേരത്ത് ഇത് എന്തുവാടാ നീ കാണിച്ചു വെച്ചേക്കുന്നത്? ഒരു മുളക് പൊടി ഇടാൻ നിനക്ക് അറിയില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ഇത്രയും നാളും ജീവിച്ചത്? ഒരു മുളക് പൊടി ഇടാൻ അറിയത്തില്ല. നിങ്ങൾ എന്തിനാ എന്റെ അടുത്തത് പറഞ്ഞു? അത് പറ. നിങ്ങൾക്ക് ചെയ്യായിരുന്നല്ലോ. അടുക്കള നിങ്ങൾ ഭരിക്കുന്ന ഏരിയ ആണോ? നിങ്ങൾക്ക് ചെയ്യായിരുന്നല്ലോ. എന്റെ ദൈവമേ, എന്റെ മീൻകറി. ഇനി മീൻകറിക്ക് എന്തായാലും കുഴപ്പമില്ല. അതുകൊണ്ട് എന്നെ വണ്ട വെക്കല്ലേ. ഞാൻ ആ ഭാഗത്തോട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. തൊഴുത് പറയുവാണ്, എവിടെയെങ്കിലും പോയി ഇരിക്കാമോ? മനസ്സിലായി. ഇതിന്റെ കാര്യം എന്താന്ന് എനിക്ക് മനസ്സിലായി. കൂട്ടുകാരി വരുമ്പോ നിങ്ങളുടെ പത്രാസിന് കുറവാണല്ലോ വലിഞ്ഞു കയറി വന്ന ഒരുത്തൻ. ആ മറുപടി പറയണ്ടല്ലോ. ഞാൻ പോയേക്കാം. ഇനി ഞാൻ പോയേക്കാം. എനിക്ക് മീൻകറി വേണ്ട, കൊണ്ടൊരു കുന്തം വേണം. തിന്നണ്ട നീ.